സിംഹം കാട്ടിലെ രാജാവായിരുന്നു. അവൻ ശക്തിയും ധൈര്യവും കൊണ്ട് കാടിനെ ഭരിച്ചു. അവന്റെ ഗർജനം കാടിന്റെ അതിരുകൾ കടന്നുപോയി. എല്ലാ മൃഗങ്ങളും അവനെ ഭയത്തോടും ബഹുമാനത്തോടും നോക്കി. സിംഹത്തിന് ഒരു മനോഹരമായ കുഞ്ഞുണ്ടായിരുന്നു. അവൻ തന്റെ ജീവനേക്കാളധികം സ്നേഹിച്ചു. ഒരു ദിവസം കാട്ടിലെ മറ്റു ശത്രുക്കൾ ഒന്നിച്ചു ചേർന്ന് സിംഹത്തിനെതിരെ യുദ്ധത്തിന് വന്നു. അവർക്ക് സിംഹത്തിന്റെ ശക്തിയിൽ അസൂയയും കാടിന്റെ ഭരണം പിടിച്ചെടുക്കാൻ ആഗ്രഹവുമുണ്ടായിരുന്നു. സിംഹവും അവന്റെ അനുയായികളും ധീരമായി പോരാടി. പക്ഷേ ശത്രുക്കളുടെ എണ്ണം കൂടുതലായിരുന്നു. യുദ്ധത്തിനിടയിൽ സിംഹത്തിന് തന്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. ആ ദുരന്തം സിംഹത്തിനെ തളർത്തി. രാജാവിന്റെ ഹൃദയം ദുഃഖത്താൽ തകർന്നുപോയി. അവൻ ഭക്ഷണം കഴിക്കാതെയും ഉറങ്ങാതെയും തന്റെ കുഞ്ഞിനെ ഓർത്ത് ദുഃഖിച്ചിരുന്നു. കാടിന്റെ ഭരണം അവനൊരു ഭാരമായി തോന്നി. അവന്റെ ഗർജനം നിലച്ചു. അവന്റെ കണ്ണുകളിൽ തേങ്ങലുകൾ നിറഞ്ഞു. അങ്ങനെയിരിക്കെ ഒരു ദിവസം സിംഹം കാടിന്റെ വിജനമായ ഒരിടത്തിരിക്കുമ്പോൾ ഒരു കിളിയുടെ പാട്ട് കേട്ടു. ആ പാട്ടിൽ ദുഃഖവും വേദനയുമുണ്ടായിരുന്നു. സിംഹം ശ്രദ്ധിച്ചു. ആ കിളിക്ക് അതിന്റെ കൂട്ടാളിയെ നഷ്ടപ്പെട്ടതായിരുന്നു കാരണം. പക്ഷേ ആ കിളി വീണ്ടും പാടാൻ ശ്രമിക്കുകയായിരുന്നു. ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയായിരുന്നു അത്. അപ്പോഴാണ് സിംഹത്തിന് ഒരു വെളിപാടുണ്ടായത്. ദുഃഖം ഒരു സ്വാഭാവിക വികാരമാണെങ്കിലും അതിൽ തന്നെ ഒതുങ്ങിപ്പോകുന്നത് ശരിയല്ല. തനിക്ക് നഷ്ടപ്പെട്ടത് തിരികെ കൊണ്ടുവരാൻ കഴിയില്ലെങ്കിലും ഇനിയും മുന്നോട്ടു പോകണം. തന്റെ രാജ്യത്തെയും പ്രജകളെയും സംരക്ഷിക്കേണ്ടത് തന്റെ കടമയാണ്. സിംഹം പതിയെ എഴുന്നേറ്റു. അവന്റെ കണ്ണുകളിലെ ദുഃഖത്തിന് പകരം ഒരു പുതിയ തീവ്രത നിറഞ്ഞു. അവൻ വീണ്ടും ഗർജിച്ചു. ആ ഗർജനം കാടിനെ ഉണർത്തി.